Ilyas, a new phone ഇല്ല ഞാൻ ഫോൺ എടുക്കില്ല. കണ്ടില്ലേ, ഇല്യാസ് ഒന്ന് ഫോൺ എടുക്ക്. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ പേര് വെച്ചിട്ട് നല്ല എന്തെങ്കിലും ഡയലോഗുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ സ്വന്തം പേരിൽ റിംഗ് ടോൺ ഉണ്ടാക്കാം. അതിനെപ്പറ്റി ഒരു പോസ്റ്റ് ഞങ്ങൾ 2 ദിവസം മുന്നേ ഇട്ടിരുന്നു. എല്ലാവരും അതിൻ്റെ വീഡിയോ ചോദിച്ചിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നിങ്ങളെല്ലാവരും ഈ ഒരു ലിങ്ക് സേവ് ചെയ്ത് വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഐഫോൺ റിംഗ് ടോണുകൾ, ആൻഡ്രോയിഡ് റിംഗ് ടോണുകൾ, അതുപോലെ തന്നെ വാൾപേപ്പർ, സിനിമകൾ, അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ഓപ്ഷൻസ് ഈ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ ഈ വെബ്സൈറ്റ് പുതിയതാണ്. നിങ്ങളൊന്ന് എത്രയും പെട്ടെന്ന് ഈ ലിങ്ക് സേവ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട റിംഗ് ടോണുകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള റിംഗ് ടോണുകൾ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാം. നമ്മളിവിടെ പ്ലേ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലുള്ളൊരു ഫോണിൻ്റെ ശബ്ദമാണ് നമ്മളിവിടെ കേൾക്കുന്നത്. നമ്മൾ നമ്മുടെ പേരിൽ ഒരു റിംഗ് ടോൺ ക്രിയേറ്റ് ചെയ്യാണ്. മ്യൂസിക്കോട് കൂടി ക്രിയേറ്റ് യുവർ നെയിം റിംഗ് ടോൺ അടിക്കുക. ഇല്യാസ്, ഞാൻ ഇവിടെ ഇല്യാസ് എന്ന് കൊടുക്കും. നമ്മുടെ പേരടിച്ചു കൊടുക്കുക. അതിനുശേഷം സ്റ്റെപ്പ് 2 എന്നുള്ളതിൽ ഇല്യാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം എന്താണ് പറയേണ്ടത് എന്നാണ്. യു ഹാവ് എ കോൾ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ചെയ്ത് ചേർക്കാൻ വേണ്ടിയിട്ട് ആഡ് യുവർ കസ്റ്റം മെസ്സേജ് എന്നുള്ളതിൽ ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഒന്ന് ഫോൺ എടുക്ക് എന്ന് കൊടുക്കുന്നു. എടുക്കൂ എന്ന് കൊടുക്കാം അല്ലേ, എടുക്കൂ, ഒന്ന് ഫോൺ എടുക്കൂ എന്ന് കൊടുക്കുന്നു. അടിയിൽ റിംഗ് ടോൺ സെറ്റ് ചെയ്യാനുണ്ട്. മെസ്സേജ് ടോൺ ഉണ്ട്, റൊമാൻറ്റിക് ടോൺ ഉണ്ട്, തീം മ്യൂസിക് ഉണ്ട്. അപ്പോൾ റൊമാൻറ്റിക് ടോൺ കൊടുക്കുന്നു. അതിന് ശേഷം മേക്ക് റിംഗ് ടോൺ എന്നിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ റിംഗ് ടോൺ റെഡിയാവും. റിംഗ് ടോൺ റെഡി ആയിട്ടുണ്ട്. ഒന്ന് പ്ലേ ചെയ്ത് കേട്ടോക്കാം. Ilyas, a new phone edukku. Ilyas, a new phone edukku. നമുക്ക് ഇത് ഡൗൺലോഡ് ഉണ്ടോ, ഇല്യാസ് ഒന്ന് ഫോൺ എടുക്കും. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് MP3 ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഇതവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമുക്കത് റിംഗ് ടോൺ ആയിട്ട് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഡൗൺലോഡ് ഫോർ ഐഫോണിന് വേണ്ടിയിട്ട് നമുക്കത് എടുക്കാം. ഐഫോണിന് ആൻഡ്രോയിഡിനുണ്ട്. കസ്റ്റമൈസ് റിംഗ് ടോൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി അതിനി മാറ്റി എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കും. ഈ ഒരു ലിങ്ക് നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇനിയും ഒരുപാട് റിംഗ് ടോണുകൾ നിങ്ങളുടെ പേരിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. റിംഗ് ടോൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് റിംഗ് ടോൺ വരും. ഹിന്ദി റിംഗ് ടോൺ ഉണ്ട്, ഐഫോൺ മ്യൂസിക് ഉണ്ട്. ഇതിൽ ഡൗൺലോഡ് ചെയ്യാം, നമുക്ക് ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ നെയിം റിംഗ് ടോൺ ഉണ്ട്, വാൾപേപ്പേഴ്സ് ഉണ്ട്. വാൾപേപ്പേഴ്സിൽ നമുക്ക് ഫോണിന് പറ്റുന്ന നല്ല നല്ല വാൾപേപ്പേഴ്സ് നമുക്കിവിടെ കിട്ടും. സിനിമകൾ, തമിഴ് സിനിമകൾ, അങ്ങനെ തെലുങ്ക് സിനിമകൾ, ഒരുപാട് സിനിമകൾ ഇതിനകത്ത് കാണാമെന്ന് പറയുന്നത്. പക്ഷേ അതൊക്കെ എത്രത്തോളം സക്സസ് ആണെന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഞാൻ നോക്കിയിട്ട് സിനിമ ഡൗൺലോഡ് ചെയ്യാൻ ഞാൻ പ്ലേ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അതൊന്നും നോക്കണ്ട. നമുക്ക് റിംഗ് ടോൺ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് റിംഗ് ടോൺ ഉണ്ട്. നമുക്ക് ഏത് റിംഗ് ടോൺ ആണ് കേട്ടിട്ട് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ, ഈ ഒരു സൈറ്റിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് വെക്ക്, നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാം. കണ്ടില്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് റിംഗ് ടോൺ ഉണ്ടാക്കാം. ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല എന്നല്ല. എല്ലാവർക്കും റെഡിയാവും, എല്ലാവർക്കും റെഡിയാക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ഞങ്ങൾക്ക് സപ്പോർട്ട് തരിക. ഞങ്ങളുടെ ഫേസ്ബുക്ക്, അതായത് ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് തൻസീൻ ഇല്യാസ് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.